ഹായ് ഓൾ, ഇത് ദുബായ് മെട്രോ. ജസ്റ്റ് ദുബായ് മെട്രോ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. ഒന്നുമില്ല, കാണാൻ നല്ലതാണ്, കയറാനും നല്ലതാണ്, നീറ്റ് ആൻഡ് ടൈഡി ആണ്. പക്ഷേ നമ്മൾ നാട്ടിലത്തെ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അപ്പുറം ഇപ്പുറമൊക്കെ പച്ചപ്പ് കാണാം. ഇതിനകത്ത് അതൊന്നും കാണാൻ പറ്റില്ല. കുറേ ബിൽഡിങ്സും കുറേ ഡെസേർട്ടും പിന്നെ കുറേ പക്ഷേ ബാക്കിയുള്ള കാര്യത്തിലെല്ലാം നല്ലതാണ്, നീറ്റും ഒക്കെ നല്ലതാണ് കേട്ടോ. നമുക്ക് നാട്ടിലെ ട്രെയിനിലെ പോലെ അകത്തേക്ക് ഫുഡൊന്നും ആരും കൊണ്ടു തരില്ല. കണ്ടോ, അപ്പുറത്ത് നോക്കുമ്പോൾ കുറേ ബിൽഡിങ്സൊക്കെ കാണാം. നമുക്ക് ഫുഡൊക്കെ ഇറങ്ങി കഴിഞ്ഞ് ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് പോയി നമുക്ക് വേണം പുറത്തിരുന്ന് കഴിക്കാം. കണ്ടോ, ഇത് നമ്മുടെ ജനശതാബ്ദിയാണ്, നമ്മുടെ നാട്ടിലത്തെ ഏറ്റവും സ്പീഡ് കൂടിയ നമ്മുടെ ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഞാൻ പോയിക്കൊണ്ടിരുന്ന ട്രെയിനായിരുന്നു. ട്രിവാൻഡ്രത്ത് പഠിച്ചിരുന്നപ്പോഴും കോഴിക്കോട് വർക്ക് ചെയ്തിരുന്നപ്പോഴൊക്കെ ട്രിവാൻഡ്രം ടു തൃശ്ശൂർ, കോഴിക്കോട് ടു തൃശ്ശൂർ അങ്ങനെയായിരുന്നു എൻ്റെ ട്രെയിനായിരുന്നു അത്. കണ്ടോ, ഇതിൽ കയറുമ്പോൾ കണ്ടോ, പുറത്തൊക്കെ നോക്കുമ്പോൾ നല്ല പച്ചപ്പാണ്. നമുക്ക് ചായയൊക്കെ കൊണ്ടുതരും. വലിയ ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും ചൂടുവെള്ളമൊക്കെ കിട്ടും കേട്ടോ അതിൻ്റെ അകത്ത്. പാലമൊക്കെ കാണാം കേട്ടോ, വെള്ളവും പാലവും എല്ലാം കാണുന്നുണ്ട്. ഇതൊന്നും നമുക്ക് ദുബായ് മെട്രോയിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല കേട്ടോ. മീൻസ് കാണാൻ പറ്റും, ഇത്ര നാച്ചുറലായിട്ടുള്ളത് കാണാൻ പറ്റില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ് മൈ ഷോർട്ട് വീഡിയോ. ബൈ, see you all later.